നമ്മൾ ലിക്വിഡേഷൻ എന്ന് പറഞ്ഞൊരു ചാപ്റ്ററാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ലിക്വിഡേഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് കാര്യങ്ങളൊന്നും ഇനി പറയുന്നില്ല, നമ്മൾ പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോവുകയാണ്. പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു എന്ന് വയ്ക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലാണെന്ന് വിചാരിച്ചാൽ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യാം, നമ്മൾ നമ്മൾ ക്ലാസ്സിലേക്ക് തുടങ്ങാം. ഫ്രം ദി ഫോളോയിങ് പവേഴ്സ് ടു ദി ലിക്വിഡേറ്റർ സബ്ജക്ട് ടു ദി കൺട്രോൾ ഓഫ് ദി രജിസ്ട്രാർ. എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ രജിസ്ട്രാറിൻ്റെ അണ്ടർ കൺട്രോൾ, രജിസ്ട്രാറിൻ്റെ അധികാര പരിധിയിൽ നിന്നുകൊണ്ട് താഴെ പറയുന്ന അവകാശങ്ങളെല്ലാം, അല്ല താഴെ പറയുന്ന അധികാരങ്ങളെല്ലാം ആർക്കുണ്ട്, നമ്മുടെ ലിക്വിഡേറ്റർക്കുണ്ട്. പക്ഷേ ഇതാരുടെ കൺട്രോളിലായിരിക്കും, എപ്പോഴും ഒരു ലിക്വിഡേറ്റർ രജിസ്ട്രാറിൻ്റെ കൺട്രോളിലായിരിക്കും. രജിസ്ട്രാർ പറയുന്നത് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷേ ആ ഒരു കൺട്രോളിൽ നിന്നുകൊണ്ട് നമ്മുടെ ലിക്വിഡേറ്റർക്ക് കയ്യിലുള്ള അല്ലെ ലിക്വിഡേറ്റർക്ക് ചെയ്യാൻ പറ്റുന്ന റൈറ്റ്സ് പവേഴ്സാണ് താഴെ പറയുന്നത്. ഫസ്റ്റ് പോയിൻ്റാണ്, ദ ലിക്വിഡേറ്റർ ഷാൾ പബ്ലിഷ് എ നോട്ടീസ് റിക്വയറിങ് ആൾ ക്ലെയിം അഗേൻസ്റ്റ് സൊസൈറ്റി ടു ബി സബ്മിറ്റഡ് ടു ഹിം വിതിൻ എ പീരീഡ് ഓഫ് 2 മന്ത്സ്. ഓക്കെ, നമ്മുടെ ലിക്വിഡേറ്റർക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മുടെ സൊസൈറ്റിനെ കുറിച്ച് എന്തോ ഒരു ക്ലെയിം, നമ്മുടെ സൊസൈറ്റിനെ കുറിച്ച് എന്തോ ഒരു ആരോപണം വന്നിട്ടുണ്ട് ഇല്ലേ, നമ്മുടെ സൊസൈറ്റിനെ കുറിച്ച് എന്തോ ഒരു ആരോപണം വന്നിട്ടുണ്ട്, നമ്മുടെ സൊസൈറ്റി എന്തോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ സൊസൈറ്റിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ സൊസൈറ്റി എന്ത് ചെയ്യുന്നുണ്ട്, വൈൻഡ് അപ്പ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ സൊസൈറ്റിനെ കുറിച്ചുള്ള ക്ലെയിം. ഈ ക്ലെയിമുകൾ ചിലപ്പോൾ ഒരു ക്ലെയിം ആവാം, ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ക്ലെയിം ആവാം. ഈ ക്ലെയിമുകളെല്ലാം എഴുതി നമ്മൾ നോട്ടീസ് ബോർഡിൽ അപ്പോയിൻ്റ് അറ്റാച്ച് ചെയ്തിരിക്കുന്നവരാണ് ലിക്വിഡേറ്ററാണ്. നമ്മുടെ സൊസൈറ്റിക്ക് ഈ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഈ പ്രശ്നം നിങ്ങളുടെ സൊസൈറ്റി ലിക്വിഡേഷൻ ചെയ്യാൻ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണെന്ന് എഴുതിയിട്ട് നോട്ടീസ് ബോർഡിൽ അറ്റാച്ച് ചെയ്യും. ഇയാളെ അപ്പോയിൻറ്റ് ചെയ്ത് 2 മാസത്തിനുള്ളിൽ ഈ ഒരു നോട്ടീസിൽ എഴുതി നമ്മുടെ നോട്ടീസ് ബോർഡിൽ ഈ ഒരു ലിക്വിഡേറ്റർ അറ്റാച്ച് ചെയ്തിരിക്കണം. സെക്കൻഡ് പോയിൻ്റ് പറയുന്നത്, ഫയൽ ദി കേസ് ഫോർ ആൻഡ് ഓൺ ബിഹാഫ് ഓഫ് ദി സൊസൈറ്റി. ഇയാൾക്ക് നമ്മുടെ ലിക്വിഡേറ്റർക്ക് എന്തിനാ അവകാശമുണ്ട്, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സൊസൈറ്റിക്ക് പകരം ഫോർ ഓർ ബിഹാഫ് ഓഫ് ദി സൊസൈറ്റി, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് പകരം ഒരു കേസ് ഫയൽ ചെയ്യാനുള്ള അവകാശം ആർക്കുണ്ട്, നമ്മുടെ ലിക്വിഡേറ്റർക്കുണ്ട്. ചിലപ്പോൾ നമ്മുടെ പല മെമ്പേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ മാനേജറോ നമ്മുടെ പ്രസിഡൻറ്റൊക്കെ വല്ല കറപ്ഷനൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും, ഇതിനെതിരെ കേസ് കൊടുക്കണം. ഈ കേസ് നമ്മുടെ സൊസൈറ്റിക്ക് പകരം ആര് കൊടുക്കും, നമ്മുടെ ലിക്വിഡേറ്റർ കൊടുക്കും. അല്ലെങ്കിൽ സൊസൈറ്റിക്ക് പലതും കിട്ടാനുള്ള തിരിച്ചു കിട്ടാണ്ടായിരിക്കും, സൊസൈറ്റിക്ക് വേണ്ടി ആര് കേസ് കൊടുക്കും, നമ്മുടെ ലിക്വിഡേറ്റർ കൊടുക്കും. ഇതും ഇയാളുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പവറാണ്, സെക്കൻഡ് പവറാണ്. തേർഡ് പോയിൻ്റാണ്, ടു ഡിറ്റർമൈൻ ദി കോൺട്രിബ്യൂഷൻ ടു ബി മെയ്ഡ് ബൈ മെമ്പേഴ്സ് പാസ്റ്റ് മെമ്പേഴ്സ് ലീഗൽ ഹയേഴ്സ് എക്സെട്ര ആഫ്റ്റർ സെറ്റിംഗ് ദി അസെറ്റ്സ് ആൻഡ് സെറ്റിലിംഗ് ദി അസെറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ഓഫ് ദി സൊസൈറ്റി. നമ്മുടെ സൊസൈറ്റീൻ്റെ അസെറ്റ്സും ലയബിലിറ്റിയും, ഒരുപാട് അസറ്റുകൾ ഉണ്ടായിരിക്കും, അതിനനുസരിച്ച് ലയബിലിറ്റി ഉണ്ടായിരിക്കും. ഈ അസറ്റുകളെല്ലാം വിറ്റ് ലയബിലിറ്റി എല്ലാം കൊടുത്തു തീർത്തു. നമ്മുടെ സൊസൈറ്റിയുടെ അസറ്റുകൾ, ലാൻഡും മെഷീനറി ആവും, അങ്ങനെ ഒരുപാട് അസറ്റുകളുണ്ട്. ഈ അസറ്റുകളെല്ലാം വിറ്റു, നമുക്ക് കൊടുക്കാനുള്ള ഒരുപാട് ബാധ്യതകളുണ്ട്, ഇതെല്ലാം ലിക്വിഡേറ്റർ കൊടുത്തു തീർത്തു. ഇനിയും ബാധ്യതകൾ അല്ലെങ്കിൽ ഇനിയും ലയബിലിറ്റി ബാക്കിയായി കഴിഞ്ഞാൽ അതാര് കൊടുക്കണം, നമ്മുടെ മെമ്പേഴ്സോ പാസ്റ്റ് മെമ്പേഴ്സോ അല്ലെങ്കിൽ നോമിനീസ്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, ഇവരൊക്കെ കൊടുത്തു തീർക്കണം. ഇവരെത്രത്തോളം ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരാൾ എത്രത്തോളം ലയബിലിറ്റിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണം തീരുമാനിക്കുന്നത് ആരാണ്, നമ്മുടെ ലിക്വിഡേറ്ററാണ്. പക്ഷേ നമ്മൾ ലിമിറ്റഡ് ലയബിലിറ്റി ആവുന്ന സമയത്ത് ആ ഒരു ഷെയർ വാല്യൂ മാത്രമേ കോൺട്രിബ്യൂട്ട് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിയമത്തിൽ പല പിന്നെ കാര്യങ്ങളും ചില ലൂപ്പ്ഹോൾസ് ഒക്കെ ഉണ്ട്, അതൊക്കെ വെച്ചുകൊണ്ട് മാറ്റി ചെയ്യാൻ പറ്റും. ഓക്കെ, ഫോർത്ത് പോയിൻ്റാണ് ഇവിടെ പറയുന്നത്, നാലാമത്തെ ഒരു പവറാണ്, ദ ലിക്വിഡേറ്റർ ഷാൾ ഇൻവെസ്റ്റിഗേറ്റ് ക്ലെയിംസ് എഗെയിൻസ്റ്റ് ദി സൊസൈറ്റി. നമ്മുടെ സൊസൈറ്റിക്കെതിരെ എന്തെങ്കിലും ക്ലെയിം, നമ്മുടെ സൊസൈറ്റിക്കെതിരെ ഒരുപാട് പരാതികളുണ്ട്, അതുകൊണ്ടാണ് നമ്മുടെ സൊസൈറ്റി എന്ത് ചെയ്യുന്നത്, വൈൻഡ് അപ്പ് ചെയ്യുന്നത്. ഈ പരാതികളെല്ലാം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ അതെല്ലാം അന്വേഷിക്കാനുള്ള ഒരു അവകാശം ആർക്കുണ്ട്, നമ്മുടെ ലിക്വിഡേറ്റർക്കുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിൻ്റാണ്, കോസ്റ്റ് ഓഫ് ലിക്വിഡേഷൻ ഷാൾ ബി ഡിസൈഡഡ് ബൈ ഹിം. നമ്മുടെ ലിക്വിഡേഷന് ഒരുപാട് കോസ്റ്റ് ഉണ്ട്, നമ്മുടെ ലിക്വിഡേഷൻ പ്രോസസ്സ് കണ്ടക്ട് ചെയ്യാൻ ഒരുപാട് ചിലവുകളുണ്ട്. അസറ്റുകളെല്ലാം വാല്യൂ റീവാല്യൂ ചെയ്യണം, ലയബിലിറ്റീസ് എല്ലാം റീവാല്യൂ ചെയ്യണം, അതെല്ലാം സെറ്റിൽ ചെയ്യണം. ഓക്കെ, ഇങ്ങനെ ഒരുപാട് കോസ്റ്റുകളുണ്ട്. ഈ കോസ്റ്റ് എല്ലാം തീരുമാനിക്കുന്നത് ആരാണ്, നമ്മുടെ ലിക്വിഡേറ്ററാണ് ഈ കോസ്റ്റുകളെല്ലാം തീരുമാനിക്കാം. നെക്സ്റ്റ് പോയിൻ്റാണ്, ഹി ഷാൾ ഹാവ് ദി പവർ ടു ഡിസൈർ വെദർ എ പേഴ്സൺ ഈസ് എ മെമ്പർ പാസ്റ്റ് മെമ്പർ ഓർ നോമിനി. ഇദ്ദേഹത്തിന് എന്തിനുള്ള പവറും കൂടെ ഉണ്ട്, ഇയാൾക്ക് എന്ത് തീരുമാനിക്കാൻ പറ്റും, ഒരു വ്യക്തി നമ്മുടെ മെമ്പറാണോ പാസ്റ്റ് മെമ്പറാണോ അതോ നോമിനിയാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം. ലിക്വിഡേഷൻ്റെ സമയത്ത് മെമ്പേഴ്സ് ഉണ്ടാവും, പാസ്റ്റ് മെമ്പേഴ്സ് ഉണ്ടാവും, നോമിനീസൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ ഒരുപാട് ആളുകളുണ്ടാവും. ഇവർ എന്താണ്, മെമ്പറാണോ അതല്ലെങ്കിൽ പഴയ കാലത്തെ മെമ്പറാണോ അല്ലെങ്കിൽ മെമ്പറുടെ നോമിനിയാണോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം ആർക്കാണ്, ലിക്വിഡേറ്റർക്കാണുള്ളത്. നെക്സ്റ്റ് പോയിൻ്റാണ്, ഹി ഷാൾ ഹാവ് ദി അതോറിറ്റി ടു ക്യാരി ഓൺ ദി ബിസിനസ് ഫോർ ദി ബെനിഫിഷ്യൽ വൈൻഡിങ് അപ്പ് ഓഫ് ദി സൊസൈറ്റി. ഓക്കെ, ഇങ്ങനെ നമ്മുടെ ലിക്വിഡേറ്റർ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും 2 മാസമൊക്കെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റും, ഒരു കുറച്ച് കാലം കൂടെ പ്രവർത്തിക്കാൻ കഴിയും. ലിക്വിഡേഷൻ സമയത്തും ഇത് ഈ ഒരു സൊസൈറ്റി റണ്ണിങ് ആണ്. ഇങ്ങനെ ലിക്വിഡേഷൻ സമയത്ത് നമ്മുടെ
സൂപ്പറായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ കഴിയും ഈ ഒരു നമ്മുടെ സൊസൈറ്റിയിലെ ബിസിനസ് റൺ ചെയ്യാൻ ആര് ശ്രദ്ധിക്കും നമ്മുടെ ലിക്വിഡേറ്റർ ശ്രദ്ധിക്കും ഇതിന് വേണ്ടിയിട്ടാണ് ഒരു ബെനിഫിഷ്യൽ വൈൻഡിങ് അപ്പോൾ അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് ഒരു നല്ല വൈൻഡിങ് അപ്പ് നമ്മുടെ സൊസൈറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ആ ലിക്വിഡേഷൻ പ്രോസസ്സ് കണ്ടക്ട് ചെയ്യുന്ന സമയത്തും നമ്മുടെ ബിസിനസ്സുകളെല്ലാം സൊസൈറ്റിയുടെ ബിസിനസ്സുകളെല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ ആര് ശ്രദ്ധിക്കും നമ്മുടെ ലിക്വിഡേറ്റർക്ക് ശ്രദ്ധിക്കാൻ കഴിയും കാരണം നമ്മുടെ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു എൻടിറ്റി ആണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഒരു ദിവസം കൂടെ എല്ലാം നിർത്താൻ പറ്റില്ല അതെന്ത് ചെയ്യണം പതുക്കെ പതുക്കെ ഘട്ടം ഘട്ടമായിട്ട് അവസാനിപ്പിച്ചു വരണം അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിലൂടെ അത് അവസാനിപ്പിക്കാൻ എല്ലാ കാര്യങ്ങളും ഒരു ബെനിഫിഷ്യൽ വൈൻഡിങ് അപ്പിനുള്ള എല്ലാ ബിസിനസ്സുകളും ആര് കണ്ടക്ട് ചെയ്യും നമ്മുടെ ഒരു ലിക്വിഡേറ്റർ കണ്ടക്ട് ചെയ്യാൻ പറ്റും ഓക്കെ എട്ടാമത്തെ ഒരു പോയിൻ്റാണ് ഹി ഷാൾ ഹാവ് ടു സബ്മിറ്റ് പീരിയോഡിക്കൽ റിപ്പോർട്ട് ടു ദി രജിസ്ട്രാർ വിത്ത് റിഗാർഡ് ദി പ്രോഗ്രസ് ഓഫ് ദി വൈൻഡിങ് അപ്പ് ഓക്കെ ഇയാൾ ഇദ്ദേഹം എന്ത് ചെയ്യണം നമ്മുടെ സൊസൈറ്റി നമ്മുടെ രജിസ്ട്രാർക്ക് ഒരു പീരിയോഡിക്കൽ സബ്മിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യാണ് ഘട്ടം ഘട്ടമായിട്ടാണ് വൈൻഡപ്പ് ചെയ്യുന്നത് എത്രത്തോളം നമ്മുടെ സൊസൈറ്റി വൈൻഡപ്പ് ചെയ്തു അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയുടെ വൈൻഡപ്പ് പ്രോസസ്സ് എത്രത്തോളം എത്തി എത്രത്തോളം വിജയകരമാണെന്നുള്ള പീരിയോഡിക്കൽ റിപ്പോർട്ട് ഓരോരോ കാലത്തുള്ള റിപ്പോർട്ട് അല്ലെങ്കിൽ ഓരോരോ സമയത്തുള്ള റിപ്പോർട്ട് എന്ത് ചെയ്യണം നമ്മൾ ലിക്വിഡേറ്റർ ആർക്ക് കൊടുക്കണം രജിസ്ട്രാർക്ക് കൊടുക്കണം കാരണം നമ്മുടെ ലിക്വിഡേറ്റർ അപ്പോയിൻറ്റ് ചെയ്തത് ആരാണ് രജിസ്ട്രാറാണ് നെക്സ്റ്റ് പോയിൻ്റാണ് നയൻത്ത് പോയിൻ്റാണ് ഹി ക്യാൻ എംപവർ എനി പേഴ്സൺ ടു അസിസ്റ്റ് ഹിം ഓക്കെ ഇദ്ദേഹത്തിന് എന്തിനുള്ള അവകാശമുണ്ട് ഏതെങ്കിലും ഒരു വ്യക്തിയെ ഇദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ലിക്വിഡേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രോസസ്സാണ് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല അപ്പോൾ ലിക്വിഡേറ്റർക്ക് എന്ത് ചെയ്യാം ഇദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി വേറെ ആരെങ്കിലുമൊക്കെ ചുമതലപ്പെടുത്താൻ പറ്റും ഇതും ഒരു ലിക്വിഡേറ്ററുടെ ഒരു റൈറ്റാണ് ഒൻപത് കാര്യം പറഞ്ഞു പത്താമത്തെ പോയിൻ്റാണ് ദ ലിക്വിഡേറ്റർ കാൾ ജനറൽ ബോഡി മീറ്റിംഗ് ഫോർ ദി മെമ്പേഴ്സ് വെൻ എവർ നെസസറി ആൻഡ് എക്സ്പ്ലെയിൻ ദി പ്രൊസീഡിങ്സ് ഓഫ് ദി വൈൻഡിങ് അപ്പ് ഓക്കെ പത്താമത്തെ റൈറ്റാണ് നമ്മുടെ ലിക്വിഡേറ്റർ ഇത് ലിക്വിഡേറ്റർക്ക് എന്ത് ചെയ്യാനുള്ള അവകാശമുണ്ട് നമ്മുടെ ഒരു മെമ്പേഴ്സിനെ ജനറൽ ബോഡി വിളിച്ചു ചേർക്കാനുള്ള അവകാശമുണ്ട് എന്നിട്ട് ആ ജനറൽ ബോഡിയിൽ എന്ത് പറയാൻ പറ്റും നമ്മുടെ വൈൻഡിങ് അപ്പിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വൈൻഡിങ് അപ്പ് എന്തായി എവിടെ എത്രത്തോളം എത്തി കോൺട്രിബ്യൂഷൻസ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി ഒരു ജനറൽ ബോഡി വിളിച്ചു ചേർക്കാനുള്ള അവകാശം ആർക്കുണ്ട് നമ്മുടെ ലിക്വിഡേറ്റർക്കുണ്ട് ഓക്കെ ഇതാണ് ഒരു പത്ത് പോയിൻ്റ് പവേഴ്സ് ഓഫ് ലിക്വിഡേറ്റർ എന്ന് പറയുന്ന കാര്യത്തിൽ ഒരു പത്ത് പോയിൻ്റാണ് പറഞ്ഞത് സെക്ഷൻ 73 ഈ ഒരു പത്ത് പോയിൻ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് നിങ്ങൾ എന്ത് ചെയ്യുക ജസ്റ്റ് പഠിക്കുക ഓക്കെ ഒരു പത്ത് പോയിൻറ്റും കൂടുതലും എക്സാമിന് ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് ഓക്കെ അടുത്തൊരു കാര്യമാണ് റൂൾ 69 പറയുന്നത് ലിക്വിഡേഷൻ പ്രൊസീജിയർ ഇതൊരു ഇമ്പോർട്ടൻ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ലിക്വിഡേഷൻ പ്രൊസീജിയർ റൂൾ 69 പറയുന്നത് അത് പറയുന്നത് തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് ക്വസ്റ്റ്യനാണ് ആർബിട്രേഷൻ ഓക്കെ ആർബിട്രേഷൻ എന്താണ് ആർബിട്രേഷൻ എന്നുള്ള കാര്യം എഴുതുക ചെറുതായിട്ട് ജസ്റ്റ് എഴുതി വെച്ചാൽ മതി ആ കാര്യം എന്ത് ചെയ്യുക ജസ്റ്റ് സെൻഡ് ചെയ്ത് തരിക ഓക്കെ മനസ്സിലായി നിങ്ങളുടെ ക്വസ്റ്റ്യനാണ് ആർബിട്രേഷൻ ആർബിട്രേഷൻ ആൻഡ് ആർബിട്രേഷൻ കോർട്ട് കേട്ടോ രണ്ട് പോയിൻ്റ് ആർബിട്രേഷൻ ആൻഡ് ആർബിട്രേഷൻ കോർട്ട് ഓക്കെ ആർബിട്രേഷൻ കോർട്ട് അറിയാം ഓക്കെ നിങ്ങളുടെ അടുത്ത പോയിൻ്റാണ് നമുക്ക് പറയാനുള്ള പോയിൻ്റാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ മനസ്സിലായി എന്ന് വയ്ക്കാൻ അടുത്ത പോയിൻ്റാണ് റൂൾ 69 ലിക്വിഡേഷൻ പ്രൊസീജിയർ ഓക്കെ റൂൾ 69 പറയുന്നത് എന്താണ് ലിക്വിഡേഷൻ പ്രൊസീജിയറാണ് ഓക്കെ ഇവിടെ ഒരു പത്ത് പോയിൻ്റ് പറയുന്നത് ലിക്വിഡേഷൻ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പോയിൻ്റ് പറയുന്നുണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക ലിക്വിഡേഷൻ പ്രൊസീജിയർ റൂൾ 69 പറയുന്നത് ഫസ്റ്റ് പോയിൻ്റാണ് ലിക്വിഡേഷൻ പ്രൊസീജിയർ കറക്റ്റ് ഫോളോ ചെയ്യുന്ന പ്രൊസീജിയറാണ് ഒരു ലിക്വിഡേറ്റർ എന്തെല്ലാം കാര്യം ചെയ്യണം അല്ലെങ്കിൽ ലിക്വിഡേറ്റർ രജിസ്ട്രാർ അപ്പോയിൻറ്റ് ചെയ്യുന്നത് മുതൽ ആ ലിക്വിഡേഷൻ പ്രോസസ്സ് കൺട്രോൾ കംപ്ലീറ്റ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ലിക്വിഡേഷൻ പ്രൊസീജിയർ ഓക്കെ ഫസ്റ്റ് പോയിൻ്റ് ഇവിടെ പറയുന്നത് ദ അപ്പോയിൻമെൻറ്റ് ഓഫ് ലിക്വിഡേറ്റർ ഈസ് ടു ബി നോട്ടിഫൈഡ് ബൈ ദി രജിസ്ട്രാർ ഓൺ ദി ഒഫീഷ്യൽ ഗസറ്റ് എന്ത് ചെയ്യും നമ്മുടെ സൊസൈറ്റി ലിക്വിഡേഷൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മുടെ ലിക്വിഡേറ്റർ അപ്പോയിൻ്റ് ചെയ്യുന്നത് ആരാണ് ലിക്വിഡ് രജിസ്ട്രാറാണ് ഈ രജിസ്ട്രാർ എന്ത് ചെയ്യണം ലിക്വിഡേറ്റർ അപ്പോയിൻ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ കാര്യം നമ്മുടെ സൊസൈറ്റിയുടെ ഒഫീഷ്യൽ ഗസറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒഫീഷ്യൽ പബ്ലിക്കേഷനിൽ എന്ത് ചെയ്യണം എഴുതി അല്ലെങ്കിൽ ഒഫീഷ്യൽ പബ്ലിക്കേഷനിലൂടെ അറിയിക്കണം ഒഫീഷ്യലായിട്ട് തന്നെ നമ്മുടെ ലിക്വിഡേറ്റർ അപ്പോയിൻറ്റ് ചെയ്ത് രജിസ്ട്രാർ അറിയിക്കും ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് പ്രൊസീജിയർ സെക്കൻഡാണ് insists that as soon as the order of the winding up taken effect the liquidator is publish a notice requiring all claim against the society to be submitted within 2 from the date of publication ഓക്കെ എന്ത് ചെയ്യും ഇങ്ങനെ ഒരു സെക്കൻഡ് പോയിൻ്റാണ് ഇങ്ങനെ നമ്മൾ ഏതാ പറഞ്ഞ പോയിൻ്റാണ് നമ്മൾ ഇങ്ങനെ ഒരു ലിക്വിഡേറ്റർ അപ്പോയിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹം എന്ത് ചെയ്യണം നമ്മുടെ സൊസൈറ്റിക്കെതിരെയുള്ള എല്ലാ ക്ലൈമും എല്ലാ കാര്യങ്ങളും എന്തെല്ലാം കുറ്റങ്ങൾ നമ്മുടെ സൊസൈറ്റിക്ക് മേലെ ഉണ്ട് എന്തുകൊണ്ടൊക്കെയാണ് നമ്മുടെ സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യുന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം കറക്റ്റായി 2 എഴുതി തയ്യാറാക്കി അത് നമ്മൾ എന്ത് ചെയ്യണം നോട്ടീസ് ബോർഡിൽ വെക്കണം നമ്മുടെ സൊസൈറ്റിയെ അറിയിക്കണം ഇതാണ് രണ്ടാമത്തെ പോയിൻ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിൻ്റാണെന്നൊന്നും അധികം പറയുന്നില്ല ഓക്കെ മൂന്നാമത്തെ പ്രൊസീജിയറിൻ്റെ മൂന്നാമത്തെ പോയിൻ്റാണ് ദാറ്റ് ദി ലിക്വിഡേറ്റർ ഫസ്റ്റ് സെറ്റിൽ ദ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റീസ് ഓഫ് ദി സൊസൈറ്റി ഇദ്ദേഹം എന്ത് ചെയ്യണം ഇങ്ങനെ നോട്ടീസ് ബോർഡിൽ എല്ലാ കാര്യങ്ങളും
ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അസറ്റും ലയബിലിറ്റീസും സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അസറ്റും ലയബിലിറ്റി എല്ലാം ഏറ്റെടുത്ത് അസറ്റ് എല്ലാം സെയിൽ ചെയ്തുകൊണ്ട് ലയബിലിറ്റീസ് എല്ലാം എന്ത് ചെയ്യാം സെറ്റിൽ ചെയ്ത് കൊടുക്കുക ഇതാണ് മൂന്നാമത്തെ ഒരു പ്രൊസീജിയർ നാലാമത്തെ കാര്യമാണ് He will then proceed to determine the contribution to be made by each of its members, past members, etc. Okay, ഇത് നേരത്തെ പറഞ്ഞ കാര്യമാണ് ഓക്കെ എന്ത് ചെയ്യണം ഇങ്ങനെ ഇദ്ദേഹം ഈ അസറ്റ് എല്ലാം സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഓരോരോ മെമ്പേഴ്സും പാസ്റ്റ് മെമ്പേഴ്സും നമ്മുടെ സൊസൈറ്റിയിലെ മറ്റുള്ള ആളുകളെല്ലാം ഇനി എത്രത്തോളം നമ്മുടെ സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യുന്നതിലേക്ക് അല്ലെങ്കിൽ ലയബിലിറ്റി കൊടുത്ത് തീർക്കേണ്ടതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് ആര് തീരുമാനിക്കും നമ്മുടെ ലിക്വിഡേറ്റർ തീരുമാനിക്കും ഇതാണ് നാലാമത്തെ ഒരു പോയിന്റ് ഒരു അഞ്ചാമത്തെ പ്രൊസീജിയറാണ് ഇവിടെ പറയുന്ന അഞ്ചാമത്തെ പ്രൊസീജിയറാണ് He required to submit to the registrar in the prescribed performa quarterly progress report stating the progress made on the winding up of the society. Okay, അഞ്ചാമത്തെ പ്രൊസീജിയറാണ് ഇവിടെ പറയുന്നത് എന്താണ് നമ്മുടെ ലിക്വിഡേറ്റർ എന്ത് ചെയ്യണം നമ്മുടെ രജിസ്ട്രാർക്ക് സബ്മിറ്റ് ചെയ്യണം എന്താണ് നമ്മുടെ ഒരു ക്വാർട്ടർലി നമ്മുടെ ഓരോരോ നമ്മുടെ സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സൊസൈറ്റി വൈൻഡപ്പ് ചെയ്യുന്ന എല്ലാ പ്രോസസ്സും എത്രത്തോളം വൈൻഡപ്പ് പ്രോസസ്സ് എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ആര് റിപ്പോർട്ട് ചെയ്യണം രജിസ്ട്രാറെ ഒഫീഷ്യലി ആര് റിപ്പോർട്ട് ചെയ്യണം നമ്മൾ ലിക്വിഡേറ്റർ റിപ്പോർട്ട് ചെയ്യണം ഇതാണ് അഞ്ചാമത്തെ പോയിന്റ് ആറാമത്തെ പോയിന്റ് ആണ് ദ ലിക്വിഡേറ്റർ ഷാൾ ഡെപ്പോസിറ്റ് ആൾ ഫണ്ട് ഇൻ ഹിസ് ചാർജ് ഇൻ ദ പോസ്റ്റ് ഓഫീസ് ബാങ്ക് അക്കൗണ്ട് ഓർ ഇൻ ദി ഫിനാൻഷ്യൽ ബാങ്ക് ഓർ ഇൻ എനി ബാങ്ക് പ്രിസ്ക്രൈബ്ഡ് ബൈ ദി രജിസ്ട്രാർ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും ആറാമത്തെ ഒരു പ്രൊസീജിയറാണ് നമ്മുടെ ലിക്വിഡേറ്ററുടെ കയ്യിലുള്ള ഫണ്ടുകൾ അസെറ്റ്സും ലാബിലിറ്റീസ് എല്ലാം സെറ്റ് ചെയ്യും നമ്മുടെ ഫണ്ടെല്ലാം ആരേറ്റെടുക്കും നമ്മുടെ ലിക്വിഡേറ്റർ ഏറ്റെടുക്കും ഇങ്ങനെ സമയത്ത് ലിക്വിഡേറ്ററുടെ കയ്യിലുള്ള ഫണ്ടെല്ലാം എന്ത് ചെയ്യണം ഒന്നെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുക അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാങ്കിലെ സേവിങ്സ് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യാം അതല്ലെങ്കിൽ രജിസ്ട്രാർ അപ്രൂവ് ചെയ്ത മറ്റേതെങ്കിലും ബാങ്കിൽ ആർക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയും നമ്മുടെ ലിക്വിഡേറ്റർക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയും ഓക്കെ നെക്സ്റ്റ് ഒരു പോയിന്റാണ് ആറാമത്തെ ഒരു പോയിന്റാണ് The registrar will fix the amount of remuneration, if any, to the liquidator. Okay, ഏഴാമതായി പറയുന്നുണ്ട് നമ്മുടെ രജിസ്ട്രാർ എന്ത് ചെയ്യും നമ്മുടെ ലിക്വിഡേറ്റർക്കുള്ള റെമുനറേഷൻ അല്ലെങ്കിൽ നമ്മുടെ ലിക്വിഡേഷൻ ലിക്വിഡേറ്റർ കൊടുക്കുന്ന റെമുനറേഷൻ എമൗണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാലറി ആര് ഫിക്സ് ചെയ്യും നമ്മുടെ രജിസ്ട്രാറാണ് ഫിക്സ് ചെയ്യുക നെക്സ്റ്റ് പോയിന്റ് എട്ടാമത്തെ പോയിന്റാണ് ദ ലിക്വിഡേറ്റർ ടു കോൾ ഫോർ ജനറൽ ബോഡി മീറ്റിംഗ് ഓഫ് മെമ്പേഴ്സ് ഓക്കെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് ലിക്വിഡേറ്റർക്ക് എന്തെങ്കിലും അവകാശമുണ്ട് ആവശ്യമാണെങ്കിൽ നമ്മുടെ ലിക്വിഡേഷനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കാൻ വേണ്ടി നമ്മുടെ മെമ്പേഴ്സിൻ്റെ ഒരു ജനറൽ ബോഡി വിളിച്ചേർക്കാനുള്ള അവകാശം ആർക്കുണ്ട് നമ്മുടെ ലിക്വിഡേറ്റർക്കുണ്ട് ഓക്കെ അടുത്തൊരു പോയിന്റാണ് ഒൻപതാമത്തെ പോയിന്റ് ആണ് ഇൻ ദ ജനറൽ ബോഡി മീറ്റിംഗ് ദ ലിക്വിഡേറ്റർ സമ്മറൈസ് ദ പ്രൊസീഡിങ്സ് ആൻഡ് ടേക്ക് ദ ഡിസിഷൻ റിഗാർഡിംഗ് യൂട്ടിലൈസേഷൻ ഓഫ് സർപ്ലസ് ഫണ്ട് ഇഫ് എനി ഓക്കെ ഈ ഒരു നമ്മൾ എട്ടാമത്തെ പോയിന്റിൽ പറഞ്ഞതാണ് ലിക്വിഡേറ്റർ എന്ത് ചെയ്യും ഒരു ജനറൽ ബോഡി വിളിച്ചു ചേർക്കും ഇങ്ങനെയുള്ള ജനറൽ ബോഡിയിൽ ഉള്ള കാര്യങ്ങളെല്ലാം ആര് പറയും നമ്മൾ ലിക്വിഡേറ്റർ പറയും മാത്രമല്ല എന്തെങ്കിലും സർപ്ലസ് ഫണ്ട് അല്ലെങ്കിൽ നമ്മൾ എല്ലാ കടങ്ങളും കൊടുത്തു തീർത്തി എല്ലാ ലയബിലിറ്റീസും കൊടുത്ത് വീട്ടി കൊടുത്തു കഴിഞ്ഞു ഇനിയും ഫണ്ട് ബാക്കിയുണ്ടെങ്കിൽ ആ ബാക്കിയുള്ള ഫണ്ട് സർപ്ലസ് എമൗണ്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യം ഇവിടെ തീരുമാനിക്കാൻ പറ്റും ഈ ലിക്വിഡേറ്റർക്ക് ഈ ജനറൽ ബോഡി മീറ്റിങ്ങിലൂടെ തീരുമാനിക്കാൻ പറ്റും ഇതാണ് ഒൻപതാമത്തെ പോയിന്റ് പത്താമത്തെ ആണ് ലാസ്റ്റ് പോയിന്റ് ആണ് അൺഡിസ്ചാർജ്ഡ് ലയബിലിറ്റി ഇഫ് എനി is to be deposited in the financial bank for giving it to the claimant on future date. Okay, ഇനി നമ്മൾ അൺഡിസ്ചാർജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൊടുത്തു തീർക്കാൻ ഇനി എന്തെങ്കിലും ബാധ്യത അല്ലെങ്കിൽ ഏതെങ്കിലും ലയബിലിറ്റി ഇനി ഭാവിയിൽ കൊടുക്കാനുണ്ടെങ്കിൽ ആ ലയബിലിറ്റിക്ക് അനുയോജ്യമായ ഒരു ഫണ്ട് എവിടെ ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അത് ഫ്യൂച്ചറിൽ ഈ ഒരു ലയബിലിറ്റി കൊടുത്തു തീർക്കാനുള്ള അവകാശം ആളുകൾക്ക് അല്ലെങ്കിൽ ലയബിലിറ്റി കിട്ടാൻ നമ്മൾ പൈസ കൊടുക്കാനുള്ള ആളുകൾക്ക് കിട്ടാൻ വേണ്ടി ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള അവകാശം ആർക്കുണ്ട് നമ്മുടെ ലിക്വിഡേറ്റർക്കുണ്ട് ഇത്ര മാത്രമേ ഉള്ളൂ ഏതെങ്കിലും അൺഡിസ്ചാർജ്ഡ് ലയബിലിറ്റി നമ്മൾ കൊടുത്തു തീർക്കാൻ ഇനി എന്തെങ്കിലും എമൗണ്ട് ബാക്കിയുണ്ട് നമ്മുടെ അത് ഇപ്പോൾ കൊടുക്കേണ്ട ഫ്യൂച്ചറിലാണ് കൊടുക്കേണ്ടത് അങ്ങനെ ഒരു കാര്യം വരികയാണെങ്കിൽ അത്രയും എമൗണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ആ കൊടുക്കാനുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാൻ ബാങ്കിലൂടെ എത്തിച്ചു കൊടുക്കാൻ ഭാവിയിൽ എത്തിച്ചു കൊടുക്കാനുള്ള സെറ്റ് കാര്യങ്ങൾ ആർക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ ലിക്വിഡേറ്റർക്ക് ചെയ്യാൻ പറ്റും ഓക്കെ ഇത്രയും കാര്യമാണ് നമ്മളൊരു 10 പ്രൊസീജിയർ നമ്മുടെ ലിക്വിഡേഷൻ്റെ പ്രൊസീജിയറിൽ പറയുകയാണ് നമ്മുടെ ലിക്വിഡേറ്ററുടെ പവേഴ്സും ഈ ലിക്വിഡേഷൻ്റെ പ്രൊസീജിയറും കൂടുതൽ എസ്സേ ആയിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ചാപ്റ്റർ തന്നെ വാട്ട് ആർ ദ ലിക്വിഡേഷൻ ഓഫ് എ സൊസൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രാവശ്യം എസ്സേ വന്നിട്ടുണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാം ഓക്കെ ഇനി ഇവിടെ പറയാനുള്ള ചെറിയൊരു കാര്യം കൂടെ പറയാണ്ട് ഓക്കെ ചെറിയൊരു കാര്യം പറഞ്ഞു മുമ്പ് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ വേണം ചെറിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ് ബൈലോ ഓക്കെ എന്താണ് ബൈലോ വാട്ട് ആർ ദ സബ്ജക്ട് മാറ്റർ ഓഫ് ബൈലോ ഒരു പ്രാവശ്യം എഴുതിയാണ് എന്നാലും ഒരു പ്രാവശ്യം കൂടെ എഴുതിക്കോ എന്താണ് ബൈലോ എന്താണ് ബൈലോയിലെ സബ്ജക്ട് മാറ്റർ വളരെ ചെറിയ കാര്യമാണ് ഓക്കെ എഴുതി വയ്ക്കുക അടുത്ത ക്ലാസ്സിൽ കാണാം നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യാം